ബിഫോർ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ കേരള ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസണെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രീ സീസണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ പ്രീ സീസണിൻ്റെ റിസൾട്ടുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ISL സീസൺ 7 മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം 3 പ്രീ സീസൺ മത്സരങ്ങളാണ് കളിച്ചിരിക്കുന്നത്. അപ്പോൾ ISL ക്ലബ്ബുകളോട് തന്നെയാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മാച്ചുകൾ കളിക്കുന്നത്. വേറെ പുറത്തെ വിദേശ ക്ലബ്ബുകളുമായിട്ട് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മാച്ചുകൾ കളിക്കുന്നില്ല. നമുക്കറിയാം ഓരോ ISL ക്ലബ്ബുകളും COVID-19 ഒരു ഭീഷണി ഉള്ളതുകൊണ്ട് എല്ലാ ISL ക്ലബ്ബുകളും ഒരു ബയോ ബബിളിലാണുള്ളത്. അപ്പോൾ ISL ക്ലബ്ബുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഇത്തവണ പ്രീ സീസൺ മാച്ചുകൾ കളിക്കുന്നത്. അപ്പോൾ ഇതിനോടകം 3 മാച്ചുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിലൊരെണ്ണം ഹൈദരാബാദ് FC, രണ്ടാമത് മുംബൈ സിറ്റി FC, മൂന്നാമത് ഇന്നലെ ഈസ്റ്റ് ബംഗാളിനോടുമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. അപ്പോൾ ആദ്യത്തെ രണ്ട് മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഹൈദരാബാദ് FCയുടെ ഒരു വിജയവും രണ്ടാമത്തെ മാച്ചിൽ മുംബൈയുടെ ഒരു സമനില വഴങ്ങുകയാണ് ഉണ്ടായത്. ഇന്നലത്തെ മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനോട് 3-1 തോൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നലത്തെ മാച്ചോട് കൂടിയിട്ട് പല ആരാധകർക്കിടയിലും ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടായിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണുകളിലെ പോലെ ആരാധകരെ നിരാശപ്പെടുത്തുമോ എന്ന തരത്തിലുള്ളൊരു ആശയക്കുഴപ്പമാണ് നിലവിൽ ആരാധകർക്കിടയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല മെസ്സേജുകളും ഇന്നലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആരാധകരെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റതിൻ്റെ ഒരു ചെറിയൊരു ആശയക്കുഴപ്പം ആരാധകരിൽ കാണാൻ സാധിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസണിൻ്റെ പ്രാധാന്യവും അതുപോലെ തന്നെ പ്രീ സീസണിൻ്റെ ഫലങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. പ്രീ സീസൺ കളിക്കാതെ ഒരു സീസണ് ഒരു ക്ലബ്ബ് ഇറങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കുക? അതിനൊരു ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ISL സീസൺ. കഴിഞ്ഞ ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് UAE-യിലായിരുന്നു പ്രീ സീസൺ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ചില സംഘാടക പിഴവ് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് പ്രീ സീസൺ മുഴുവിപ്പിക്കാൻ സാധിക്കുന്നില്ല. ആകെ കൂടി ഒരു മാച്ച് മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് UAE-യിൽ കളിച്ചത്. അതിനുശേഷം നാട്ടിൽ വന്നതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് പ്രാദേശിക ക്ലബ്ബുകളോടാണ് പ്രീ സീസൺ കളിച്ചത്. എന്നിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ISL സീസൺ 6 ഇറങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ പ്രീ സീസൺ ഇല്ലാതെ ഇറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന് വൻ തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. താരങ്ങൾ തമ്മിലുള്ള ഒത്തിണക്കം സെറ്റായില്ലേ, അതുപോലെ തന്നെ നിരവധി താരങ്ങൾക്ക് പരുക്ക് ഏൽക്കേണ്ടി വന്നു. പിന്നെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് 11 എൽക്കോഷായിട്ട് ഒരുക്കി കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 18 മാച്ചുകളാണ് കളിച്ചത്. ഈ 18 മാച്ചുകളിലും 18 സ്റ്റാർട്ടിംഗ് 11 കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു കൺസിസ്റ്റൻറ്റ് സ്റ്റാർട്ടിംഗ് 11 ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രീ സീസൺ മാച്ചുകൾ കൊണ്ട് നിരവധി ഗുണങ്ങളാണ് ഓരോ ക്ലബ്ബുകൾക്കുള്ളത്. അതിലാദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് താരങ്ങൾ തമ്മിലുള്ള ഒത്തിണക്കം സെറ്റാകുമെന്നതാണ്. നമുക്കറിയാം ഒത്തിണക്കമില്ലാത്ത ഒരു ടീം ഒരിടത്തും എത്താൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ താരങ്ങൾ തമ്മിൽ നല്ലൊരു ഒത്തിണക്കമുണ്ടെങ്കിൽ മാത്രമേ മികച്ച രീതിയിൽ കളിച്ച് മുന്നേറാൻ സാധിക്കുള്ളൂ. അപ്പോൾ താരങ്ങൾ തമ്മിൽ ഒത്തിണക്കമുണ്ടാകണമെങ്കിൽ അവർ ഒരുമിച്ച് കൂടുതൽ മത്സരങ്ങൾ കളിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പ്രീ സീസൺ മാച്ചുകൾ ഓരോ ക്ലബ്ബുകളും സീസൺ തുടങ്ങുന്നതിന് മുൻപ് പ്രധാനമായിട്ടും നടത്തുന്നത്. അങ്ങനെ പുതിയതായിട്ട് വന്ന ഓരോ താരങ്ങൾക്കും പഴയ താരങ്ങളുമായിട്ട് ഒരു നല്ലൊരു ഒത്തിണക്കം സൃഷ്ടിക്കാൻ സാധിക്കും. രണ്ടാമതൊരു കാര്യമെന്ന് പറയുന്നത് ടീമിന് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു സ്റ്റാർട്ടിംഗ് 11 ലഭിക്കും എന്നതാണ്. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ ഞാൻ ഇതിന് മുൻപ് പറഞ്ഞ പോലെ ഒരു കൺസിസ്റ്റൻറ്റ് സ്റ്റാർട്ടിംഗ് 11 കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ പ്രീ സീസൺ മാച്ചുകൾ കഴിയും തോറും കോച്ച് കിബു വിക്കോനിക്ക് തൻ്റെ ഫസ്റ്റ് ചോയ്സ് സ്റ്റാർട്ടിംഗ് 11 ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ പ്രീ സീസൺ മാച്ചുകൾ കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു കൺസിസ്റ്റൻറ്റ് സ്റ്റാർട്ടിംഗ് 11 കോച്ചിന് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും എന്നത് തന്നെയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കോച്ചിന് നല്ലൊരു ടാക്ടിക്സ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും എന്നതാണ്. നമുക്കറിയാം കഴിഞ്ഞ ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ചുരുക്കം പ്രീ സീസൺ മാച്ചുകൾ മാത്രമാണ് കളിച്ചത്. അത് ISL ക്ലബ്ബുകളോടല്ല കഴിഞ്ഞ സീസണിൽ കളിച്ചത്. പക്ഷേ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത് ISL ക്ലബ്ബുകളോടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ISL ക്ലബിൻ്റെയും ടാക്ടിക്സ് മനസ്സിലാക്കി സീസൺ തുടങ്ങുമ്പോൾ അവർക്കെതിരെ മികച്ച ഒരു ടാക്ടിക്സുമായിട്ട് കിബു വിക്കോനിക്ക് അവർക്ക് മുൻപിൽ വരാൻ സാധിക്കും. അപ്പോൾ ഇത്തവണത്തെ പ്രീ സീസൺ എന്തുകൊണ്ടും ഓരോ ISL ക്ലബിനും ശരിക്കും പറഞ്ഞാൽ ഒരു അനുഗ്രഹം തന്നെയാണ്. കാരണം അവർ നേരിടുന്നത് ISL ക്ലബ്ബുകളെ തന്നെയാണ്. അപ്പോൾ നല്ലൊരു ടാക്ടിക്സ് ഡെവലപ്പ് ചെയ്തെടുക്കാനും പ്രീ സീസൺ ഉപകരിക്കും എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രീ സീസണിൽ ഓരോ ടീമിനും ലഭിക്കുന്ന ഫലങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് FCയുടെ 2-0 ജയിച്ചു.
പിന്നീട് മുംബൈ സിറ്റി എഫ് സിയോട് 0-0 സമനില വഴങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞ് ഈസ്റ്റ് ബംഗാളിനോട് കേരള ബ്ലാസ്റ്റേഴ്സ് തോൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ജയം, സമനില, തോൽവി എന്നീ മൂന്ന് ഫലങ്ങളാണ് മൂന്ന് പ്രീ സീസണിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയത്. ഈ ഫലങ്ങളിൽ എന്തെങ്കിലും പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടതുണ്ടോ? സത്യം പറഞ്ഞാൽ പ്രീ സീസൺ ഫലങ്ങൾക്ക് യാതൊരുവിധ തരത്തിലുള്ള പ്രാധാന്യമില്ല എന്നത് തന്നെയാണ്. ഇപ്പോൾ ഒരു പ്രീ സീസൺ മത്സരത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ജയമാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. കാരണം പ്ലെയേഴ്സിൻ്റെ കോൺഫിഡൻസ് വലിയ രീതിയിൽ കൂടും. ഇപ്പോൾ ഒരു പ്രീ സീസൺ മത്സരത്തിൻ്റെ ഫലം തോൽവിയാണെങ്കിൽ അതും നല്ലൊരു കാര്യമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലുള്ള നിലവിലെ പിഴവുകൾ കോച്ചിന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആ പിഴവുകളെല്ലാം നല്ല രീതിയിൽ റെക്ടിഫൈ ചെയ്ത് സീസൺ തുടങ്ങുമ്പോഴേക്കും ഒരു മികച്ച ടീമുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ കളിച്ച് മുന്നേറാൻ സാധിക്കും. അപ്പോൾ പ്രീ സീസണിൽ തോൽക്കുന്നത് അത്ര നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല, അത് ശരിക്കും നല്ലതാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് തങ്ങളുടെ പിഴവുകൾ യഥാർത്ഥത്തിൽ എവിടെയൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആ ഭാഗങ്ങളെല്ലാം നല്ല രീതിയിൽ പരിഹരിച്ച് സീസൺ ആകുമ്പോഴേക്കും ഒരു മികച്ച ടീമിനെ വാർത്തെടുക്കാൻ കിബു വിക്കോനിക്ക് സാധിക്കും. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പ്രീ സീസൺ മാച്ച് തോറ്റു എന്ന് കരുതി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഈ സീസണിൽ നിരാശപ്പെടുത്തില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. എനിവേ, ഇനി വരാനിരിക്കുന്ന പ്രീ സീസൺ മാച്ച് 14-ാം തീയതിയാണെന്ന് തോന്നുന്നു. അത് ജംഷഡ്പൂർ എഫ് സിക്ക് എതിരെയാണ്. ആ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഞാനെൻ്റെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.